സ്റ്റുവർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നേ വന്നിട്ടുള്ളത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വർക്കായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ താരം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ബോട്ടിലാണ്. പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ടാണ് ഇന്ന് ഫ്ലവറും ഫ്ലവർ വൈസും ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കും കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇത് ഞാനിവിടെ പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ താഴത്തെ ഭാഗം വെച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ ഫ്ലവർ വൈസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗത്തെ നമുക്ക് പെയിൻറ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഗ്രേ കളർ പെയിൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുഞ്ഞൊരു ലേസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ബീഡ് ലേസാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫ്ലവർ വൈസ് ഇതാ പെട്ടെന്ന് തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലവേഴ്സ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഞാൻ നാല് പെറ്റലുള്ള ഒരു ഫ്ലവർ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ഷേപ്പ് ഇതിൽ വരച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ഈസി. അതായത് നമുക്ക് അതിൻ്റെ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ലൈറ്റർ വെച്ച് ഇതൊന്ന് ചൂടാക്കി കൊടുക്കണം. അപ്പോൾ ആ ഒരു ചൂടാക്കി കൊടുക്കുമ്പോൾ ചെറുതായിട്ടൊന്നിങ്ങനെ അതിങ്ങനെ വളഞ്ഞ് വരും. അപ്പോൾ നമ്മളെല്ലാ പെറ്റലിനും ഇതുപോലെ ആക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ തിരിച്ചു പിടിച്ചിട്ട് ആ സെൻറ്ററിലൊന്ന് അതായത് ഇതുപോലെ ചൂടാക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമുക്കൊരു ഫ്ലവറിൻ്റെ ഷേപ്പ് കിട്ടും. ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. നമുക്കിതിലേക്ക് പെയിൻറ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ വൈറ്റ് കളർ പെയിൻറ് എടുത്തിട്ടുള്ളത്, വൈറ്റ് കളറാണ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയിൻറ് ചെയ്തെടുക്കാം. എല്ലാത്തിനും ഞാൻ കളർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ അതിൻ്റെ സൈഡിൽ ഞാൻ ലൈറ്റായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ബോർഡർ പോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ലീഫും കൂടി കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ എടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് വരച്ചിട്ട് ചെയ്യാം. ഞാനിപ്പോൾ വരക്കാതെ തന്നെ ഒരു ലീഫിൻ്റെ ഷേപ്പ് കൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇത് നമുക്ക് ലൈറ്റർ വെച്ചിട്ടൊന്നതാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചൂടാക്കി കൊടുക്കുക. അപ്പോൾ അതൊന്നും ഇങ്ങനെ ഒടിഞ്ഞിട്ട് ആ ഒരു നല്ല ഷേപ്പ് കിട്ടും. കുറച്ച് ചൂടാകുമ്പോൾ തന്നെ കണ്ടോ ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. ഞാനിനി അതിൻ്റെ സ്റ്റെമ്മ് ചെയ്യാനായിട്ട് ഇതുപോലൊരു കേബിൾ എടുത്തിട്ടുള്ളത്. ഇതിന് ഞാൻ ഗ്രീൻ കളറ് പെയിൻ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ഗ്രീൻ കളറ് പെയിൻ്റ് അടിച്ചു കൊടുത്തിട്ടില്ലേ. ഇനി നമുക്ക് ഫ്ലവറൊക്കെ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് എല്ലാ ഫ്ലവറും അതിലേക്ക് ഒട്ടിച്ചെടുക്കാം. ഞാനിവിടെ ഫ്ലവറൊക്കെ ഒരു സ്റ്റെമ്മിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലവർ വേസിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ തെർമോക്കോളിൻ്റെ പീസ് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിൽ ചെറുതായിട്ടൊന്നൊരു ഹോൾസ് ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഫ്ലവർ വേസിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിന് ഞാൻ ആദ്യം ഈ ഒരു കളറാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനത് മാറ്റിയിട്ട് ക്രീൻ ചെയ്ത് കൊടുക്കും. ഞാൻ ഹോൾസ് ഇട്ട ഭാഗത്ത് നമുക്കിത് ആ സ്റ്റെം എടുത്ത് അങ്ങോട്ടേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഹോട്ട് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഈ ലീഫും കൂടെ ഇതിനെ ചുറ്റി നമുക്ക് അതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കണം. എല്ലാ ലീഫും നമ്മളിവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ നടുക്ക് ഞാനൊരു റെഡ് ബീഡ്സും കൂടെ വെച്ച് കൊടുക്കേണ്ട എല്ലാ ഫ്ലവറിൻ്റെയും. ഫ്ലവർ വൈസിന് ഞാൻ കുറച്ച് ഗോൾഡൻ ബീഡ്സും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈസി അല്ലേ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.